വിന്നീസ് സ്പോർട്സ് ടോക്കിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അബുദാബിയിൽ നടന്ന രാജസ്ഥാൻ പഞ്ചാബ് പോരാട്ടത്തിൽ രാജസ്ഥാന്റെ റോയൽ ചേസിംഗ് ആണ് പഞ്ചാബിനെതിരെ നമ്മൾ കണ്ടത്. 15 പന്തുകൾ ബാക്കി നിൽക്കെ 7 wicketsന്റെ ഒരു രാജിക വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. രാജസ്ഥാൻ റോയലായി കളിച്ചു തുടങ്ങിയാൽ എത്ര വലിയ വിജയ ലക്ഷ്യം ഉയർത്തിയാലും കാര്യമില്ലെന്ന് കിങ്സ് ഇലവൻ പഞ്ചാബിന് മനസ്സിലായി കാണും. കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെ 10 പന്തുകൾ ബാക്കി നിൽക്കെയാണ് 196 runs എന്ന കൂറ്റൻ സ്കോർ അനായാസം മറികടന്നത് രാജസ്ഥാൻ. രാജകീയമായ ബാറ്റ് ചെയ്ത രാജസ്ഥാൻ പഞ്ചാബിനെതിരെ 15 പന്തുകൾ ബാക്കി നിൽക്കെയാണ് 186 runs മറികടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിനായി ക്രിസ് ഗെയിൽ പൊടി നേടിയ 99 runs പാടായി. 63 പന്തിൽ നിന്നാണ് ക്രിസ് ഗെയിൽ 99 runs നേടിയത്. ഇതിൽ 6 4s 8 padukootum 6s ഉൾപ്പെടും. വ്യക്തിഗത സ്കോർ 50 and 10 നിൽക്കവെ രാജസ്ഥാൻ ഫീൽഡർമാർ കൈവിട്ട ക്യാച്ചുകളിലൂടെ ക്രിസ് ഗെയിൽ ഉയർത്തെ നിൽക്കുകയായിരുന്നു. പക്ഷേ ജോഫ്ര ആർച്ചയുടെ ബോളിംഗിൽ ക്രിസ് ഗെയിലിന് പിടിച്ചു നിൽക്കാനായില്ല. അർഹിച്ച സെഞ്ചുറിക്ക് 1 run മാത്രം അകലെയാണ് ക്രിസ് ഗെയിൽ ജോഫ്രയ്ക്ക് തൻ്റെ വിക്കറ്റുകൾ സമ്മാനിച്ച് പവനിലേക്ക് മടങ്ങിയത്. ബാറ്റുകൾ വലിച്ചെറിഞ്ഞാണ് ക്രിസ് ഗെയിൽ ഔട്ടിനെതിരെ പ്രതിഷേധിച്ചത്. കിങ്സ് ഇലവൻ പഞ്ചാബ് 20 overs 4 wicket നഷ്ടത്തിൽ 185 runs ആണ് നേടിയത്. 99 runsമായി ക്രിസ് ഗെയിലാണ് ടോപ്പ് സ്കോറായ. 63 runs നിന്നാണ് ക്രിസ് ഗെയിൽ 99 runs നേടിയത്. 41 runs 46 runs നേടി ക്യാപ്റ്റൻ കെ എൽ രാഹുലാണ് പഞ്ചാബിന് വേണ്ടി മികച്ചൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചത്. പഞ്ചാബിൻ്റെ 185 runs പിന്തുടർന്ന രാജസ്ഥാൻ ലക്ഷ്യബോധത്തോടെയാണ് ബാറ്റ് വീശിയത്. കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി വീതൻ ബെൻ സ്ട്രോക്ക് ഇത്തവണയും തകർത്തടിച്ചപ്പോൾ വിജയം രാജസ്ഥാൻ സ്വന്തമായി. സഞ്ജുവും മുത്തപ്പയും സ്മിത്തും കൂടി പിന്തുണയുമായി എത്തിയതോടുകൂടി അനായാസ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. കളിയിലെ കേമനും ബെൻ സ്ട്രോക്ക് തന്നെയാണ്. 50 runs കൂടാതെ 2 wicketsകൾ കൂടി അദ്ദേഹം നേടി. രാജസ്ഥാൻ 17.3 overs 3 wickets നഷ്ടത്തിലാണ് 186 runs എടുത്ത് വിജയിച്ചത്. രാജസ്ഥാന് വേണ്ടി ബെൻ സ്ട്രോക്ക് 26 runs 50 runs 25 runs നിന്ന് 48 runsമായി സഞ്ജു സാംസണും 20 runs നിന്ന് 31 runs എടുത്ത് പുറത്താകാതെ ക്യാപ്റ്റൻ സ്റ്റീൻ സ്മിത്തും രാജസ്ഥാന് വേണ്ടി മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെച്ചു.